ഹലോ അസ്സലാമു അലൈക്കും. നമ്മളുടെ അടിപൊളി സോഫ്റ്റ് ചോക്ലേറ്റ് മോയിസ്റ്റ് കേക്ക് ഉണ്ടാക്കിയല്ലോ. ഓവനുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. സക്സസ് റെസിപ്പിയാണ്, ഒരിക്കലും ഫെയിൽ ചെയ്യില്ല. ഇത് ഫെയിലാവും, നിങ്ങൾ എന്നെ മതി ധൃതിയോടൊക്കെ ഇത് ഡിമോൾഡ് ചെയ്താലോ, അല്ലെങ്കിൽ ഇതിന് ബേക്ക് ചെയ്യാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഭയങ്കര സക്സസ്ഫുൾ റെസിപ്പിയാണ്. കഴിഞ്ഞ 4 കൊല്ലമായിട്ട് എൻ്റെ പേജിൽ ഹിറ്റായിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ഹെർഷീസിൻ്റെ ഡബയുടെ ബാക്കിലുള്ള റെസിപ്പി ഞാൻ കുറച്ചൊന്ന് അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്തിട്ട് ആ റെസിപ്പി തന്നെ സെയിം തന്നെ, വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. അത് അത്രയും നല്ല സക്സസ്ഫുൾ റെസിപ്പിയാണ്. കുറേ പേര് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് ബട്ടർ മിൽക്ക് ഉണ്ടാക്കുക. ബട്ടർ മിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ മോരുംവെള്ളമാണ്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പാലിൽക്ക് 1 കപ്പ് പാലിൽക്ക് ഞാൻ എന്താ വിനാഗർ ഇട്ടിട്ട് അത് ബട്ടർ മിൽക്ക് ആക്കുകയാണ്. ഇനി അല്ല ബട്ടർ മിൽക്ക് ഉപയോഗിക്കേണ്ട, നിങ്ങൾക്ക് വിനാഗർ ഇഷ്ടമല്ല, ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സാധാ പാൽ ഉപയോഗിക്കാം. ഇനി ഞാനൊരു അരിപ്പയിൽക്ക് എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആദ്യം ഇട്ടിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഈ കേക്കിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്കിതിന് ബീറ്റിംഗ് മെഷീനോ സാധനങ്ങളൊന്നും ആവശ്യമില്ല. നമുക്ക് നമ്മളുടെ ഒറ്റൊരു 1 ബൗൾ കേക്ക് റെസിപ്പിയാണ് ശരിക്കും ഇത് പറഞ്ഞാൽ. അപ്പോൾ ഒരു അരിപ്പയിൽക്ക് ഇതെല്ലാം കൂടി അരിച്ചെടുക്കുന്നത് തന്നെയല്ല, എല്ലാം ഒരുമിച്ച് ഇൻക്രോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കേക്ക് സോഫ്റ്റ് ആവാൻ കൂടിയിട്ട് അപ്പോൾ ഞാൻ അരിപ്പയിൽക്ക് ഇതാ മൈദപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പഞ്ചസാര ഇട്ട്, പഞ്ചസാര നല്ല ഫൈൻ പഞ്ചസാര ആവണം. കട്ടിയുള്ള പഞ്ചസാര ആണെങ്കിൽ നിങ്ങൾ അളന്നിട്ട് അളന്ന പഞ്ചസാര നിങ്ങളൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ടൊന്ന് ഇതാക്കണം. കാരണം ഇത് മിക്സറൊന്നും ഉപയോഗിക്കാൻ അതുകൊണ്ട് പിന്നെ അത് ഇങ്ങനെ തരിതരിയായിട്ട് എടുക്കും. അല്ലെങ്കിൽ പിന്നെ അതിൽക്ക് ഞാൻ എന്താ കൊക്കോ പൗഡർ ഇട്ട്, ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട്. എല്ലാ റെസിപ്പി താഴെ വളരെ വ്യക്തമായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിട്ടുണ്ട്. ഇനി ഞാൻ പറയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ 2 കപ്പ് മൈദപ്പൊടി, 3/4 കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ വീതം, ടീസ്പൂണോ ടേബിൾ സ്പൂണോ, ഇതാണ് എനിക്ക് കൺഫ്യൂഷൻ ആവുന്നത്. അതുകൊണ്ട് ഞാൻ താഴെ എണ്ണ വളരെ വ്യക്തമായിട്ട് റെസിപ്പി എഴുതിക്കണേ. പിന്നെ പഞ്ചസാര അത് 2 കപ്പ് തന്നെയാണ്. 2 കപ്പ് പഞ്ചസാര, 2 കപ്പ് മൈദപ്പൊടി, 3/4 കപ്പ് കൊക്കോ പൗഡർ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഒരു നുള്ളുപ്പ് എല്ലാം കൂടിയിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു സ്ഥലത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ നമ്മളെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കുകയാണ്. അത് കോഴിമുട്ടയാണ്, നല്ല 2 വലിയ കോഴിമുട്ട ഉപയോഗിക്കാം നമുക്ക്. വാനില എസെൻസ്, പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വെച്ചാൽ ബട്ടർ മിൽക്ക് അല്ലെങ്കിൽ മോരും വെള്ളം, അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ സാധാ പാൽ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അത് കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളെ വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഓയിലും ഉണ്ട് കേട്ടോ, ഓയിലും ഉണ്ട്, അത് മറന്നിട്ടില്ല. ഓയിൽ, അപ്പോൾ ഇത് ബട്ടർ ഇല്ലാത്ത കേക്കാണ്, ബട്ടറിൻ്റെ പകരം നമ്മൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കോക്കനട്ട് ഓയിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, സാധാ മണമില്ലാത്ത ഏത് ഓയിലായാലും കുഴപ്പമില്ല. ഇനി ആ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഇത് ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് മിക്സ് ചെയ്യണം. അത് നമ്മൾ മുട്ടയുടെ മിക്സ്, നമ്മളെ പൊടി, മറ്റേ കൊക്കോ പൗഡറും മൈദപ്പൊടിയിലേക്കൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ മെഷീനൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ സ്പാറ്റിലിനെ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, കേക്ക് എപ്പോഴും മൈദപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്കിതിലേക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിക്കും. അപ്പോൾ കട്ടിയുള്ള ബാറ്ററായിരുന്നു ഇത്രയും സമയം മിക്സ് ചെയ്തപ്പോൾ, അതിലേക്ക് നിങ്ങൾ ഈ ചൂടുവെള്ളത്തിൽ ഞാൻ ഇത്തിരി കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാപ്പിയുടെ മിക്സാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാപ്പിയുടെ ഫ്ലേവർ ഭയങ്കരമായിട്ട് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അധികം ഇടാം. അപ്പോൾ ഇത് ഇട്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് പറ്റി, ഇത്രയും കട്ടിയുള്ള മാവ് ഇത്രയും കനം കുറഞ്ഞല്ലോ, ഇത് കോളായോ എന്നൊക്കെ വിചാരിക്കും. അത് കണ്ടുകഴിഞ്ഞാൽ എനിക്കും പേടിയാവും പെട്ടെന്ന് ഇങ്ങനെ കണ്ടുകഴിഞ്ഞാൽ. പക്ഷേ നിങ്ങളത് ഒന്നും വിഷമിക്കരുത്, ഈ ചൂടുള്ള മിക്സ് ഇതിൽ ഒഴിക്കുമ്പോഴാണ് ഇത് ഈ കേക്ക് സോഫ്റ്റ് ആവുക. ഈ ചൂടുള്ള മിക്സ് നമ്മൾ ലാസ്റ്റ് ഒഴിക്കുള്ളൂ. ആദ്യത്തെ വെറ്റ് മിക്സിൻ്റെ ഒപ്പം നമ്മളത് മിക്സ് ചെയ്യാണ്ടിരുന്ന എന്തുകൊണ്ടാണ് തന്നെ കോഴിമുട്ട ചിക്കിയത് മാതിരി ആവാണ്ടാവാണ്ട്, സ്ക്രാമ്പിൾഡ് ഒക്കെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കോഴിമുട്ടയുടെ മിക്സിൻ്റെ ഒപ്പം നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കാണ്ട് നമ്മൾ ലാസ്റ്റാണ് ഈ ചൂടുവെള്ളം മിക്സ് ഒഴിക്കുക. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേക്ക് ബാറ്റർ റെഡി ആണ്, കേക്ക് ടിന്നിലേക്ക് ഇടുക, ബേക്ക് ചെയ്യുക, ഇതാണ് സംഭവം. അപ്പോൾ ഓൾറെഡി ഞാൻ ഓവനെ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു 200 ഡിഗ്രി സെൽഷ്യസിൽ മേലെയും താഴെയും ഓൺ ആക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കേക്കിൻ്റെ ബാറ്റർ ഞാൻ ഡബയിലേക്കാക്കി ഒഴിച്ച് കഴിഞ്ഞ് ഇടുമ്പോൾ ഞാനതൊരു ടെമ്പറേച്ചർ 180 ഡിഗ്രി സെൽഷ്യസിലേക്ക് കുറയ്ക്കും. അപ്പോൾ ഒരു 10-15 മിനിറ്റ് നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കൽ. ബാറ്റർ കണ്ടാൽ ഇങ്ങനെ ലൂസ് ബാറ്ററാണ് ആവാട്ടോ. ഞാൻ പിന്നെ ഇവിടെ നിന്ന് ബണ്ടിഡ് പാനാണ് ഉപയോഗിച്ചിരുന്നത്. ബണ്ടിഡ് പാൻ ഉപയോഗിച്ചുകൊണ്ട് ഈ അതിലൊക്കെ ഇങ്ങനെ കർവ് ഡിസൈൻ കാണില്ല, ആ ഡിസൈനിലൊക്കെ നല്ലോണം ബട്ടർ ആദ്യം ഇട്ടിട്ട് ഇത്തിരി കൊക്ക പൗഡർ ഡസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബണ്ടിഡ് പാനിൽ ഒരിക്കലും ഇങ്ങനത്തെ മോയിസ്റ്റ് കേക്ക് ഉണ്ടാക്കാറില്ല, എപ്പോഴും നമ്മൾ ഫ്ലാറ്റ് പാൻസിൽ അല്ലെങ്കിൽ മറ്റേ പാൻസിൽ. കാരണം ഇത് ഭയങ്കര സോഫ്റ്റാണ്, നമുക്ക് ഡീമോൾഡ് ചെയ്യുമ്പോൾ പ്രശ്നം. പിന്നെ ഞാൻ ട്രൈ ചെയ്യാൻ വിചാരിച്ച് അങ്ങനെ ട്രൈ ചെയ്തെന്നേ ഉള്ളൂ.
പിന്നെ നിങ്ങൾ സാധാ പാനിൽ ബേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും അതിൽ പാർഷ്മെൻറ്റ് പേപ്പർ ബേക്കിംഗ് പേപ്പർ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് എടുക്കാൻ പ്രയാസമാണ്. പിന്നെ ഇത് സിലിക്കോൺ മോൾഡ് ആയതുകൊണ്ട് ഇത് കിട്ടും എന്നുള്ള ഉറപ്പിലാണ് ഞാൻ ബേക്ക് ചെയ്തത്. അങ്ങനെ ഇതാ ഇത് ഈ പാനിലായതുകൊണ്ട് ഒരു 50 മുതൽ 60 മിനിറ്റ് എടുക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ 180 ഡിഗ്രി സെൽഷ്യസിൽ 45 മുതൽ 50 മിനിറ്റ്, നിങ്ങളുടെ ഓരോ ഓവൻ്റെ മനസ്സിലിരിക്കും. ഈ സ്റ്റേജിൽ ഈ കേക്ക് നല്ല കുക്ക്ഡാണ്, നല്ല സോഫ്റ്റാണ്. ഞാൻ ഇതിൽ നിന്ന് എടുക്കോ എടുക്കില്ലേന്ന് തവക്കലത്തോളത്, അതിനി അള്ളാഹ്ക്ക് മാത്രം അറിയുള്ളത്. കേക്ക് ഇതിൽ നിന്ന് പോരോ പോരില്ലെന്ന് ഭയങ്കര ടെൻഷനിൽ കൂടെയാണ് ഞാൻ ഡീമോൾഡ് ചെയ്യാൻ പോണത്. സംഭവം കോളായ കോളായി, ഇല്ലെങ്കിൽ എന്താ ചെയ്യുക. ഞാൻ ഇതിൻ്റെ ഇതിപ്പോൾ ഇതിലേക്ക് ഞാൻ ഫുള്ള് ഒഴിച്ചിട്ടില്ല, കണ്ടില്ല, ഞാൻ മുക്കാൽ ഒഴിച്ചിട്ട്, മുക്കാലും ഇല്ല, അതിനെക്കാട്ടിയും കുറവ് ഒഴിച്ചിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇത്രയും റേസ് ആവും, അത് ഹൈ ആവും എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരിക്കലും കേക്ക് ഫുൾ ചെയ്തിട്ട് നിങ്ങൾ ബേക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി മാവ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ വീണ്ടും ബേക്ക് ചെയ്യുന്നുണ്ട്. കുറച്ച് ബാക്കിയുള്ളത് ഞാൻ അടുപ്പത്തും വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്, ഞാൻ ഡീമോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിന് കുറച്ചുകൂടി ചൂടാറാനുള്ള സമയം വേണമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് അത്ര ക്ഷമ ഉണ്ടായിരുന്നില്ല, കാരണം എനിക്കൊരു പേടിയായി ഇനി അവൻ നല്ലോണം ചൂടാറിക്കഴിഞ്ഞാൽ ഈ ടിന്നിൽ നിന്ന് അങ്ങോട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന് പേടിച്ച് ഞാൻ. അതും ഒരു പ്രശ്നമുണ്ട്, അതാണ് ഇങ്ങനത്തെ ടിന്നുകളുടെ ഒരു പ്രശ്നം. മറ്റേ സാധാ ടിന്നുകളാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടില്ല നമുക്ക് കേട്ടോ, കേക്ക് പെട്ടെന്ന് കിട്ടും. അതങ്ങനെ ഞാൻ വീണ്ടും ഇട്ട് രണ്ട് തട്ട് തട്ടിപ്പോൾ ഒരു സൈഡ് പോകുന്നു മക്കളെ, ഒരു സൈഡ് പോകുന്നില്ല, കണ്ടില്ലേ. ഒള്ളായി പുക കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കണേ ഇത് ഒന്നും കൂടി തണുപ്പിച്ചത്. ഒരു 10 മിനിറ്റ് കൂടി ഞാൻ സാവകാശം കൊടുക്കാമെങ്കിൽ ഇത് ഡീമോൾഡ് ചെയ്യാമെങ്കിൽ അടിപൊളി കേക്കാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, കേക്ക് ചോക്ലേറ്റ് കേക്കാണ്, അതിനെക്കൊണ്ട് അതിനെക്കൊണ്ടൊരു വേറെ പ്രശ്നമൊന്നുമില്ല. അതിനൊരു സൈഡൊന്നും ചിപ്പ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ഗനാഷ് ഉണ്ടാക്കുകയാണ്. കുറച്ച് ക്രീം ഞാൻ മൈക്രോവേവിലൊന്ന് ചൂടാക്കി, കുക്കിംഗ് ക്രീം അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം ഏതെങ്കിലും ക്രീം ചൂടാക്കി അതിലേക്ക് ഞാൻ എന്താ ചോക്ലേറ്റ് ചിപ്സിലേക്ക് ആ ചൂടുള്ള ക്രീം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളുടെ ഗനാഷ് റെഡി. നിങ്ങൾക്ക് ചോക്ലേറ്റ് ചിപ്സ് അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാഡ്ബറി ചോക്ലേറ്റ് ഉപയോഗിക്കാം, ഗാലക്സി ചോക്ലേറ്റ് ഉപയോഗിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഏതാണ് ഉപയോഗിക്കാം. അതിൽക്ക് ന്യൂട്രല ഇടണമെങ്കിൽ ന്യൂട്രല ഇടാം, കാരമൽ ഇടണമെങ്കിൽ കാരമൽ ഇടാം, നട്ട്സ് ഇടണമെങ്കിൽ നട്ട്സ് ഇടാം, എന്തുടാം. ക്രീം ഒന്ന് ആദ്യം ചൂടാക്കിയിട്ട് ചോക്ലേറ്റും ഒക്കെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ഗനാഷ് റെഡിയായി. അങ്ങനെ ഇതാ ഒരു സൈഡൊന്ന് ഇത്തിരി പോയ കേക്കിനെ ഇതാ ഈ സൈഡാണ് പോയിക്കണ, കണ്ടില്ലേ. ചോക്ലേറ്റ് ഗനാഷൊക്കെ ഇട്ടിട്ട് നല്ല മൊഞ്ചൊക്കെ ആക്കി, നടുവിലൊക്കെ ഒന്നും കൂടി ഗനാഷും ഐസ്ക്രീമും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് സംഭവം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കേക്ക് കണ്ടില്ല, നിങ്ങളിതൊക്കെ ട്രൈ ചെയ്യുന്നവരിക്കും. ഇനി നിങ്ങൾക്കിത് പുഡിംഗ് മാതിരി ആക്കണമെങ്കിൽ ഗ്ലാസിൻ്റെ ബൗളിൽ ഇട്ടിട്ട് അങ്ങനെ തന്നെ കേക്ക് സെറ്റ് ബേക്ക് ചെയ്തതിന് ശേഷം മേലെ നട്ട്സും ക്രീമും വിപ്പിംഗ് ക്രീമും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു പുഡിംഗ് മാതിരി കിട്ടും. ചോക്ലേറ്റ് മിൽക്ക് കേക്ക് ഉണ്ടാക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കേക്കിൽ തന്നെ നമ്മളിങ്ങനെ ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ കണ്ടൻസ് മിൽക്കും പാലും ചോക്ലേറ്റ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ആ പാൽ മിക്സ് ഒഴിച്ചിട്ട് മേലെ വിപ്പിംഗ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റ് മിൽക്ക് കേക്ക് കിട്ടും. ഇനി നിങ്ങൾ അടുപ്പത്തെ കേക്ക് വെക്കണമെങ്കിൽ നമ്മൾ തീയിലേക്ക് ഡയറക്റ്റ് വെക്കരുത്, ഇങ്ങനത്തെ ഒരു തവ വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിമ്മർ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രമോ നമ്മളെ കടായിയോ എന്താ വെക്കണമെങ്കിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ നമുക്ക് റിങ് ഇട്ടിട്ട് ആ റിങ്ങിൻ്റെ മേലെ നമ്മൾ കേക്ക് വെക്കണ പാത്രം വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നല്ല കട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ ഇതിൽ തന്നെ ഗ്രീസ് ചെയ്തിട്ട് അങ്ങോട്ട് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിൽക്ക് കപ്പ് കേക്ക് മോൾഡുകൾക്ക് ഇട്ടിട്ട് അതുവിടാം. ഇപ്പോൾ ഇന്ത്യയിൽ കപ്പ് കേക്കിൻ്റെ മോൾഡൊന്നും ഇല്ല, ഇപ്പോൾ കാണാനില്ല. അതുകൊണ്ട് ഞാനിങ്ങനത്തെ ഒരു കപ്പിൽ പ്ലാസ്റ്റിക് കപ്പിൽ ഇട്ടിട്ടാണ് ഞാൻ എന്താ ബേക്ക് ചെയ്തത്. ഇങ്ങനെ മൂടി വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്യേണ്ടി വരും. ഇതാ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്, പ്ലാസ്റ്റിക് അല്ല കേട്ടോ, പേപ്പർ കപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതും ചൂടാറാൻ സമയം വെക്കണം. ഇതിലും ബേക്കിംഗ് നമ്മൾ 180 ഡിഗ്രി സെൽഷ്യസ് അതൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊന്നും നമുക്കിതിൽ ടൈം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ എന്തായാലും ഇത് ഈർക്കിലിട്ടിട്ട് നിങ്ങൾ ആയോ ആയില്ലേ എന്ന് വരെ ബേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് തന്നെയാൽ ഒരു എന്തായാലും ഒരു 40 മിനിറ്റ് എടുക്കും എന്തായാലും ബേക്ക് ചെയ്യുക. ഞാൻ അതിലത്തെ സ്ലൈസ് ചെയ്തത് കണ്ടില്ല, നല്ല സോഫ്റ്റ് തന്നെയാണിത്. നിങ്ങൾക്കത് അടുപ്പത്തും ഉണ്ടാക്കാം, ഓവനിലും ഉണ്ടാക്കാം. ഈ ഓവനിലൊക്കെ നിങ്ങൾ ബേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഈ കേക്ക് നമ്മൾ ഓവനിലേക്ക് കയറ്റുക ഒരു കാരണവശാലും 30 മിനിറ്റ് നമ്മൾ തുറക്കാൻ പാടില്ല. തുറന്ന ഈ കേക്കിന് ക്രാക്കും വരും, ഇത് പൊന്തി താവും. നമ്മളിത് കേക്ക് ബേക്ക് ചെയ്യണവരെ ഒരു കണക്കിന് നമ്മൾ തുറക്കാൻ പാടില്ല. 30 മിനിറ്റ് എന്തായാലും തുറക്കാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനെ തുറക്കണം എന്ന് തോന്നുന്നെങ്കിൽ 30 മിനിറ്റിന് ശേഷം തുറക്കാൻ പാടുള്ളൂ. ഈ കേക്ക് തിൻ ബാറ്റർ ആയതുകൊണ്ട് കുറച്ചുകൂടി സമയമെടുക്കും. നമ്മൾ സാധാ കേക്ക് ഉണ്ടാവണ മാതിരി പെട്ടെന്നൊന്നും കിട്ടില്ല. എന്തായാലും 40 മിനിറ്റ് എടുക്കും. ഇനിയിപ്പോൾ നിങ്ങളൊരു ബണ്ടിഡ് കേക്ക് പാനിലുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ പാനിന് ബണ്ടിഡ് പാൻ എന്നാണ് പറയുക. ആ പാനാണെങ്കിൽ നമ്മൾ അതിൽ എന്തായാലും ബട്ടർ നല്ലോണം ഇടണം വേണം. പിന്നെ അതിലേക്ക് ഇത്തിരി കൊക്കോ പൗഡറൊക്കെ ഡസ്റ്റ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു കഴിഞ്ഞാലും ഈ കേക്ക് കുറച്ചുകൂടി സമയമെടുക്കും ഈ പാനിന്. അപ്പോൾ ഈ ഇങ്ങനത്തെ പാനിലുണ്ടാക്കുമെങ്കിൽ എന്തായാലും 60 മിനിറ്റ് 65 മിനിറ്റ് എടുക്കും എന്തായാലും. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈം നിങ്ങൾ എന്തായാലും കൺസിഡർ ചെയ്യണം കേട്ടോ ഈ കേക്കിന്. ഇത് സക്സസ്ഫുൾ കേക്കാണ്, ക്ഷമയോടെ കൂടി ഉണ്ടാക്കിയാൽ മതി എന്ന് മാത്രം.
അപ്പോൾ ഈ കേക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുന്ന വിചാരിക്കണം. ഇത് നിങ്ങൾക്ക് ഒരു മടിയും ഉണ്ടാവരുത്, ആരുണ്ടാക്കിയാലും സക്സസ്ഫുൾ ആവും. ഈ കേക്കിൻ്റെ ബാറ്റർ നല്ല രണ്ട് കേക്കിന് ഉണ്ടാക്കാൻ പറ്റണം. നിങ്ങൾക്ക് ഒറ്റ ഒരു കേക്ക് മാത്രം വേണമെങ്കിൽ പകുതി ആക്കിയിടണം. ഒരിക്കലും ഇത് ഫുള്ളൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യരുത്, നല്ലോണം റൈസാവും, മേലേക്ക് വരുന്ന കേക്കാണ്. അപ്പോൾ നിങ്ങളതൊക്കെ കൺസിഡർ ചെയ്യണം ബേക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് സപ്പോർട്ടിങ് മീ. നിങ്ങൾ ഈ റെസിപ്പിയൊക്കെ ഷെയർ ചെയ്തിട്ടൊന്ന് ഹിറ്റാക്കി തരണേ.